ഇനി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. പഞ്ചായത്തിന്റെ പൊതുകുളത്തിൽ കക്കൂസ് മാലിന്യം നിക്ഷേപിക്കുന്നതായി പരാതി. മാള പഞ്ചായത്തിന്റെ 16 വാർഡ് നെയ്തക്കുടി പ്രദേശത്തെ പഞ്ചായത്ത് കുളത്തിലാണ് സാമൂഹ്യവിരുദ്ധർ കക്കൂസ് മാലിന്യം കൊണ്ട് നിക്ഷേപിച്ചിരിക്കുന്നത്. നിരവധി ആളുകൾ ഈ പഞ്ചായത്ത് കുളത്തിൽ കുളിക്കാനും ഒപ്പം നീന്തൽ പഠിക്കാനും വരാറുള്ളതാണ്. രാത്രി സമയങ്ങളിലാണ് കക്കൂസ് മാലിന്യം കൊണ്ടുവരുന്നത്. കൂടാതെ നെയ്തക്കുടിയുടെ വിവിധ ഭാഗങ്ങളിൽ കോഴി വേസ്റ്റുകൾ തള്ളുന്നതും പതിവായിരിക്കുകയാണ്. സാംക്രമിക രോഗങ്ങൾ പടരാനുള്ള സാഹചര്യം ഒരുക്കാതെ കുറ്റക്കാരെ കണ്ടെത്തി സംരക്ഷിക്കണമെന്നും പ്രദേശത്ത് CCTV ക്യാമറകൾ സ്ഥാപിക്കണമെന്നും ജലാശയ അപകടങ്ങൾ കൂടി വരുന്ന സാഹചര്യത്തിൽ പഞ്ചായത്ത് കുളം കൈവരി കെട്ടി അപകടം ഒഴിവാക്കണമെന്നും നെയ്തക്കുടിയിലെ മലർവാടി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പ്രവർത്തകരായ NS അശ്വിൻ, സജി കുര്യാക്കോസ്, വിഷ്ണുനാരായണൻ എന്നിവർ പഞ്ചായത്ത് അധികൃതരോട് ആവശ്യപ്പെട്ടു. ആളൂരിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ആളൂർ പെട്രോൾ പമ്പിന് സമീപം ചങ്ങരച്ചിറ ഇനിക്കാടൻ വേരായുധൻ മകൻ 60 വയസ്സുള്ള രാമകൃഷ്ണനാണ് മരിച്ചത്. അവിവാഹിതനായ രാമകൃഷ്ണനെ ഇന്നലെ രാവിലെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തലയിൽ മുറിവുള്ളതിനാൽ മരണത്തിൽ ദുരൂഹതയുള്ളതായി പോലീസ് പറഞ്ഞു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മൃതദേഹം ചാരക്കുടി താലൂക്ക് ആശുപത്രിയിൽ ഇൻക്വസ്റ്റിന് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കൊടകര പഞ്ചായത്ത് ഗ്രന്ഥശാല നേതൃസമിതി യോഗം ചേർന്നു. മുൻ ചെയർമാൻ ഇ എൽ പാപ്പച്ചൻ്റെ നിര്യാണത്തിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തി. കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പലി സോമൻ യോഗം ഉദ്ഘാടനം ചെയ്തു. കെ ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. പി എം സുനിൽകുമാർ, താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ഐ ബാലഗോപാലൻ, താലൂക്ക് ലൈബ്രറി കൗൺസിൽ കമ്മിറ്റി അംഗം വിദ്യാധരൻ എന്നിവർ സംസാരിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്ത് തല അംഗൻവാടികളുടെ ICDS നാൽപ്പത്തിയാറാം വാർഷികത്തോടനുബന്ധിച്ച് പ്രദർശനോത്സവം സംഘടിപ്പിച്ചു. കൊടകര ഗവൺമെന്റ് LP സ്കൂളിൽ സംഘടിപ്പിച്ച പ്രദർശനോത്സവത്തിൽ പഞ്ചായത്തിലെ 32 അംഗൻവാടികൾ പങ്കെടുത്തു. സെക്ടർ തല ലീഡർ PK അമ്പണി, PA വിച്ചി എന്നിവർ നേതൃത്വം നൽകി. വനിതാ ശിശു വികസന വകുപ്പ് തയ്യാറാക്കിയ വിവിധ പദ്ധതികൾ, സമ്പുഷ്ട കേരളത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ പദ്ധതികൾ, അംഗൻവാടി വഴി പൊതുജനങ്ങൾക്ക് ലഭിക്കുന്ന സേവനങ്ങൾ, വളർച്ചാ നിരീക്ഷണം, പോഷകാഹാര പ്രദർശനം എന്നിവയുടെ പ്രദർശനവും പരിപാടിയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. CPIM കൊടകര സൗത്ത് ലോക്കൽ കമ്മിറ്റി സമ്മേളനത്തിന്റെ ഭാഗമായി മരത്തമ്പള്ളി ബ്രാഞ്ച് SSLC +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും A+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അനുമോദന യോഗം CPIM കൊടകര ഏരിയ കമ്മിറ്റി അംഗം PR പ്രസാദൻ ഉദ്ഘാടനം ചെയ്തു. കർഷക സംഘം മേഖലാ സെക്രട്ടറിയും കൊടകര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ KG രജീഷ് അധ്യക്ഷത വഹിച്ചു. കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പലി സോമൻ മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ VK മൂത്തൻ, വിലാസിനി ശശി എന്നിവർ പ്രസംഗിച്ചു. കൊടകര ഗവൺമെന്റ് LP സ്കൂളിൽ 2 ദിവസമായി നടന്നുപോകുന്ന കലാമേള സമാപിച്ചു. കലാഞ്ജലി 2021 എന്ന് പിന്മറത്തിയ ഓൺലൈൻ കലോത്സവത്തിന് സമാപന സമ്മേളനം പ്രധാനാധ്യാപിക TR ജയ ഉദ്ഘാടനം ചെയ്തു. PTA പ്രസിഡന്റ് MU പ്രദീപ് അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കൺവീനർ TS നസീമ, അധ്യാപകരായ NT നമിത, മിനി തോമസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ചാലക്കുടി പേരാമ്പ്രയിൽ നിന്ന് കാണാതായ മധ്യവയസ്കൻ ചാലക്കുടി പുഴയിൽ ചാടിയതായി അഭ്യൂഹം. പേരാമ്പ്ര പാലിയേക്കര വീട്ടിൽ 58 വയസ്സുള്ള ഡേവിസിനെയാണ് ഇന്നലെ രാത്രി 8:30 മുതൽ കാണാനില്ലെന്ന് ബന്ധുക്കൾ കൊടകര പോലീസിൽ പരാതി നൽകിയിരുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ ഉപയോഗിച്ചിരുന്ന ബൈക്ക് പുഴയോരത്തെ പാലത്തിന് സമീപത്തു നിന്നും കണ്ടെത്തി. ചെരുപ്പും സമീപത്തു നിന്ന് കണ്ടെത്തിയതോടെയാണ് ഇയാൾ പുഴയിൽ ഇറങ്ങിയതായുള്ള സംശയം ബലപ്പെട്ടത്. കൊടകര പോലീസും ഫയർഫോഴ്സും പുഴയിൽ തെരച്ചിൽ ഊർജിതമാക്കി. തൃശൂർ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ താറാവ് കൃഷി പദ്ധതിയുടെ ഭാഗമായി സൗജന്യ താറാവ് കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. മുണ്ടൂർ മൃഗാശുപത്രിയിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KM ലെനിൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിൻഡി ഷിജു മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജിത ഉമേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മിനി പുഷ്കരൻ, സുഷിത, ബാനിഷ്, റിൻസി ജോയൽ, ദീപക്, മുണ്ടൂർ വെറ്റിനറി ഹോസ്പിറ്റൽ സീനിയർ സർജൻ ഡോക്ടർ ഗിരിജ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KB ദീപക് എന്നിവർ സംസാരിച്ചു. ഉത്തർപ്രദേശിലെ കർഷക കൂട്ടുകളിലും പോലീസ് നടപടികളും പ്രതീക്ഷിച്ച് DYFI തൃശൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂത്തോൾ പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രതിഷേധ സമരം DYFI ജില്ലാ വൈസ് പ്രസിഡന്റ് ENNIL കുമാർ ഉദ്ഘാടനം ചെയ്തു. ദിബിന്ദാസ് അധ്യക്ഷനായി. ബ്ലോക്ക് പ്രസിഡന്റ് ആൻസൻ അനൂപ് കുമാർ എന്നിവർ സംസാരിച്ചു. കളിമുറ്റമൊരുക്കാം മതലകം ബ്ലോക്ക് തല ശുചീകരണ പൂർത്തീകരണ പ്രഖ്യാപനം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK ഗിരിജ പ്രഖ്യാപനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൺ പൽസമ്മ അധ്യക്ഷത വഹിച്ചു. KR രമ്യ, ശ്രീധരാപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CC ജയ, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, വലപ്പാട് AO ബീന, കൊടുങ്ങല്ലൂർ AO ദിനകരൻ, BDO വിജയ, കളിമുറ്റം ബ്ലോക്ക് തല കോർഡിനേറ്റർ TV വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. ICDS 46 വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി ശ്രീനാരായണപുരം പഞ്ചായത്ത് തലത്തിൽ പ്രദർശനമേള നടത്തി. എസ്എൻപുരം പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടത്തിയ പ്രദർശനമേളയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MS മോഹനൻ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് CC ജയ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി പ്രദീപ്, ICDS സൂപ്പർവൈസർ ജസീറ ഹമീദ്, അംഗൻവാടി ലീഡർ രാഖി തുടങ്ങിയവർ സംസാരിച്ചു. സ്ത്രീധനത്തിനെതിരായ നാടകവും വേദിയിലിറങ്ങേറി.
പദ്ധതി നിർവഹണത്തിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി മതിർക്കം ബ്ലോക്ക് പഞ്ചായത്ത്. 2021-22 സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പാദം പിന്നിടുമ്പോഴും പദ്ധതി നിർവഹണത്തിൽ മതിർക്കം ബ്ലോക്ക് പഞ്ചായത്ത് മികച്ച നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ജില്ലയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്ന മതിർക്കം ബ്ലോക്ക് പഞ്ചായത്ത് സംസ്ഥാനത്ത് ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. വാർഷിക പദ്ധതിയുടെ ഭാഗമായി ലൈഫ് ഭവന പദ്ധതിക്കായി 1,31,00,000 രൂപ വിനിയോഗിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ മതിർക്കം, എടത്തിരുത്തി, ഇടവിലങ്ങ്, പെരിഞ്ഞനം, കയ്പമംഗലം ഉൾപ്പെടെയുള്ള 7 പഞ്ചായത്തുകളിലായി സാമൂഹ്യക്ഷേമം, അംഗൻവാടി, അനുപൂരക പോഷകാഹാര പദ്ധതി, പ്രധാനമന്ത്രി ആവാസ് യോജന, ഭവനനിർമ്മാണ പദ്ധതി, കൃഷി, ക്ഷീരവികസനം, ചെറുകിട വ്യവസായ പ്രോത്സാഹനം, പട്ടികജാതി വികസനം തുടങ്ങി വിവിധ മേഖലകളിൽ പദ്ധതികൾ നടപ്പിലാക്കി. ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും കൂട്ടായ ശ്രമഫലമായാണ് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ പറഞ്ഞു. ICDS എറിയാട് പ്രദർശനമേള നടത്തി. ICDS 46 വാർഷികാഘോഷത്തിന്റെ ഭാഗമായി എറിയാട് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയ പ്രദർശനമേളയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് KP രാജൻ നിർവഹിച്ചു. 46 അംഗൻവാടികളിൽ നിന്നുമുള്ള ജൈവനക്കാരും രക്ഷിതാക്കളും തയ്യാറാക്കിയ ഭക്ഷ്യമേളയും പ്രദർശനത്തിന്റെ ഭാഗമായി നടന്നു. 100-ൽപരം ഭക്ഷണ വിഭവങ്ങളാണ് മേളയിൽ ഒരുക്കിയത്. വൈസ് പ്രസിഡന്റ് പ്രസീദ റാഫി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പദ്ധതി ഓഫീസർ സുധ, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, അംബിക ശിവപ്രിയൻ, അസീം, നജ്മൽ ഷക്കീർ, ഫൗസിയ ഷാജഹാൻ തുടങ്ങിയവർ പങ്കെടുത്തു.